എമ്പുരാൻ ഒരുങ്ങുന്നു. സിനിമാ പ്രേമികൾ ഒന്നടങ്കം ഏറെ നാളായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് L2 എമ്പുരാൻ. പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ തിയേറ്ററുകളിൽ പ്രകമ്പനം കൊള്ളിച്ച ലൂസിഫറിന്റെ രണ്ടാം ഭാഗം എന്നത് തന്നെയാണ് അതിനുള്ള പ്രധാന കാരണം. സ്റ്റീഫൻ നെടുമ്പള്ളിയായി മോഹൻലാൽ നിറഞ്ഞാടിയ ലൂസിഫർ മലയാളത്തിലെ ബ്ലോക്ക് ബസ്റ്ററുകളിലൊന്നാണ്. അതിനാൽ സിനിമയുമായി ബന്ധപ്പെട്ട് വരുന്ന അപ്ഡേറ്റുകളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ തരംഗമാകാറുമുണ്ട്. അത്തരത്തിൽ എമ്പുരാന്റെ ഷൂട്ടിംഗ് സംബന്ധിച്ച വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എമ്പുരാനു വേണ്ടിയുള്ള 6 മാസത്തോളമായി നടന്ന ലൊക്കേഷൻ ഹണ്ട് യാത്രകൾ ഉത്തരേന്ത്യയിൽ അവസാനിച്ചെന്നും ചിത്രം ഓഗസ്റ്റിൽ തുടങ്ങുമെന്നുമാണ് പുറത്തുവരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആയിരക്കണക്കിന് വീഡിയോകളും ഫോട്ടോകളും പരിശോധിച്ച ശേഷമാണ് ലൊക്കേഷനുകൾ എമ്പുരാനു വേണ്ടി തീരുമാനിച്ചത്. ദക്ഷിണേന്ത്യയിലെ ഒരു സിനിമയ്ക്ക് വേണ്ടി നടത്തിയ ഏറ്റവും വലിയ ലൊക്കേഷൻ ഹണ്ടാകും ഇത്. ഇന്ത്യയിൽ ചിത്രീകരണം തുടങ്ങുന്ന സിനിമ 6 രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ചായിരിക്കും ചിത്രീകരണം പൂർത്തിയാക്കുക. ഹോളിവുഡ് ചിത്രത്തിന് സമാനമായ ലൊക്കേഷനുകളും ചിത്രീകരണ ശൈലിയുമാണ് ആസൂത്രണം ചെയ്തതെന്നും മോഹൻലാലിനൊപ്പം ലൂസിഫറിലെ പ്രധാന താരങ്ങളായ മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, സായ് കുമാർ, ഇന്ദ്രജിത്ത് സുകുമാരൻ, ബൈജു സന്തോഷ്, നന്ദു, നൈല ഉഷ, സാനിയ അയ്യപ്പൻ തുടങ്ങിയവരും L2 എമ്പുരാനിൽ തങ്ങളുടെ വേഷങ്ങൾ വീണ്ടും അവതരിപ്പിക്കാനെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലൂസിഫറിന്റെ ക്ലൈമാക്സിനുമപ്പുറം പ്രേക്ഷകരെ ഹരം കൊള്ളിച്ച മരണമാസ് എൻട്രി ആയിരുന്നു ഖുറേഷി അബ്രാമായുള്ള മോഹൻലാലിന്റെ വരവ്. ഈ കഥാപാത്രമായിട്ടായിരിക്കും മോഹൻലാൽ രണ്ടാം ഭാഗത്തിൽ എത്തുക എന്നാണ് വിവരം. 2019 പുറത്തിറങ്ങിയ ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായ ലൂസിഫറിന്റെ തുടർച്ചയായ L2 എമ്പുരാനു വേണ്ടി മോഹൻലാൽ 6 മാസത്തിലധികം കോൾ ഷീറ്റ് നൽകിയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മുരളി ഗോപിയുടെ തിരക്കഥയിൽ പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്യുന്ന ചിത്രം നിർമ്മിക്കുന്നത് ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ്. പുതിയ സിനിമാ വിശേഷങ്ങളുമായി വീണ്ടും വരാം.